Priya Surthukale, Designing Printed Circuit Board in KiCad and Spoken Tutorial Ileke Swagadam. E tutorial il nammal padikunada, KiCad le Printed Circuit Board Design Chayuga. Nammal Ubuntu 12.04 Operating System ay Uvyogikino. E tutorial nai KiCad in the code 2011-05-25 Uvyogikino. E tutorial nai Uru Electronic Circuit ennadinde Adistana Arriva Avashimana. KiCad le circuit schematic design cheyyuvan user ne arinjirikkanam. Electric rule check cheyyunnathinu netlist generation cheyyuvan footprints ulla components mapping cheyyuvan prasakthamaya tutorialukalkkayi dayavayi thaazheyulla link sandarshikkuka. KiCad aarambikkunnathinu Ubuntu desktopil screeninte mukalil idathu bhagathekku poguka dash home enna aadyathe iconil click cheyyuka search baril KiCad enna ezhuthi enter amarthuka KiCad main window thurakkunnu EE schema thurakkuvan top panelil poi EE schema tabil click cheyyuka oru info dialog box drishyamagunnu Okay, click cheyyuka. Munpu srishticha A stable multi vibrator enna circuit schematic njan upayogikkum. Idu cheyyunnathinu file menu vilekku poguka. Open click cheyyuka. File save cheyidirikkunna folder thiranjedukkuka. Project1.sch thiranjedutthu open click cheyyuka. Yan window resize cheyyum. Appol open ennathil click cheyyugam. Idu circuit schematic thurakkum. Mouse ine scroll button upayogichu yan zoom cheyyum. Ee circuit nayi netlistil ulla nammal idinagam thanne generate cheydu. Anubandha footprints componentsukal mapping poorthiyakkuka. Printed circuit board layout undakkuka ennathanu adutha ghattam. That is the EE schema. Window in the panel will sit in the Run PCB New button. Click on PCB window. There is an info dialog box project1.brd. That is the dialog box. Close OK. Click on Read Netlist button. Amarthi footprints import. Chayam. ഇവിടെ netlist window തുറക്കുന്നു കാരണം എല്ലാ ഡിഫോൾട്ട് സെറ്റിംഗ്സുകളും സൂക്ഷിക്കുക ബ്രൗസ് netlist files ബട്ടൺ അമർത്തുക ഇത് സെലക്ട് netlist window തുറക്കുന്നു മെച്ചപ്പെട്ട കാഴ്ചയ്ക്കായി ഞാൻ റീസൈസ് ചെയ്യുന്നു project1.net ആവശ്യമുള്ള ഡയറക്ടറിയിൽ നിന്നും ഫയൽ തിരഞ്ഞെടുത്ത് ഓപ്പൺ ക്ലിക്ക് ചെയ്യുക Read current netlist button, click cheyyuka. Project1.cmp kaanunnilla ennu munnarippu kaanikkum. OK, click cheyyuka. Close button il click cheythu ippol netlist window adakkuka. Footprints import cheyyukayum mukalil edathuvashathe moolayil PCB new window vil sthaapikkukayum cheyyumennathu ningalkku kaanan kazhiyum. Ippol nammal PCB new window yude ella footprintsum kodukkanam. ഇതിനു വേണ്ടി PCB വിൻഡോയുടെ മുകളിലുള്ള പാനലിൽ മാനുവൽ ആൻഡ് ഓട്ടോമാറ്റിക് മൂവ് ആൻഡ് പ്ലേസ് ഓഫ് മൊഡ്യൂൾസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ PCB വിൻഡോയുടെ മധ്യത്തിൽ ഒരിക്കൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുക. ഗ്ലോബ് മൂവ് ആൻഡ് പ്ലേസ് എന്നതിലേക്ക് പോകുക. തുടർന്ന് മൂവ് ഓൾ മൊഡ്യൂൾസ് ക്ലിക്ക് ചെയ്യുക. ഇത് കൺഫർമേഷൻ വിൻഡോ തുറക്കും. Yes, ക്ലിക്ക് ചെയ്യുക. മെച്ചപ്പെട്ട കാഴ്ചയ്ക്കായി ഞാൻ എൻ്റെ മൗസ് ഉപയോഗിച്ച് സ്ക്രോൾ ബട്ടണിൽ സൂം ഇൻ ചെയ്യും. ഫുട്പ്രിന്റ്സ് ടെർമിനലിൽ കണക്ട് ചെയ്യുന്ന എല്ലാ വയേഴ്സ് കാണാം. അവ കാണുന്നില്ലെങ്കിൽ PCB ന്യൂ വിൻഡോയുടെ ലെഫ്റ്റ് പാനലിൽ ഷോ ഓർ ഹൈഡ് ബോർഡ് റാറ്റ്സ് നെസ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വൈറ്റ് വയറുകൾ Air wires എന്നറിയപ്പെടുന്നു. ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ എണ്ണം എയർപോർട്ടുകളുടെ മൊഡ്യൂൾ നമുക്ക് ക്രമീകരിക്കാം.
Ippol I see 5555 footprint right click cheyuga. Footprint optionukalil poi move click cheyuga. Footprint cursorine munbai ennu kaanam. Backgroundil kaanikkunna gridine anusrithamayi component neekam cheyyunnathu ningalkku kaanam. Avashyamulladathellam component sthapikkuvan ippol oru thavana click cheyuga. Njan ivide vekkunnu. Grid optionukal drop down menu vil ninnum PCB new window yude mugalilatte panelil grid spacing maattavunnathaanu. Ippol namukku default aayittulla moolyam kodukkam 1.270. Component neekkunnathinu ningalkku shortcut key M upayogikkam. Udaharanamayi capacitor engane neekkam ennu kaanichu tharam. Cursor capacitoril vekkuka. M amartuka module cursorumayi bandhippikkum aavashyamulladathellam idu neekkuvan kazhiyum. Component vekkuvan click cheyyuka. Component rotate cheyyuvan R amartuka. Udaharanamayi resistoril cursor vekkuka R amartuka. അതുപോലെ നിങ്ങൾക്ക് എല്ലാ കമ്പോണന്റുകളും ക്രമീകരിക്കുവാൻ കഴിയും. എയർ വയേഴ്സിനിടയിൽ മിനിമം ഇന്റർസെക്ഷൻ ലഭിക്കുവാൻ ഫുട്പ്രിന്റ്സ് ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് ഇവിടെ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ എയർ വയേഴ്സ് യഥാക്രമം ട്രാക്കിലേക്ക് മാറ്റണം. പിസിബി ന്യൂ വിൻഡോയുടെ വലതുവശത്തുള്ള ലെയർ ടാബിൽ ബാക്ക് ലെയർ തിരഞ്ഞെടുക്കുക. തിരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ ബാക്ക് ലെയർ പച്ച നിറത്തിൽ കാണാം. Layer ചെറിയ ബ്ലൂ ആരോ തിരഞ്ഞെടുത്തു ട്രാക്കുകൾ സൃഷ്ടിക്കുന്നതിന് PCB ന്യൂ വിൻഡോയുടെ വലതു പാനലിൽ സ്ഥിതി ചെയ്യുന്ന ആഡ് ട്രാക്ക് ആൻഡ് വയേഴ്സ് ബട്ടണുകൾ ചേർക്കുക ഇനി നമുക്ക് R1 എന്നതിന്റെ നോഡുകൾ ഒന്നിൽ ക്ലിക്ക് ചെയ്യാം പിന്നീട് നമ്മൾ വയർ ബന്ധിപ്പിക്കേണ്ട സ്ഥലത്തെ R2 എന്ന നോഡിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക അതുപോലെ തന്നെ റെസിസ്റ്റർ R3 കപ്പാസിറ്റർ C1 എന്നിവയ്ക്കിടയിൽ ഒരു വയർ ബന്ധിപ്പിക്കും. നമുക്ക് R3 എന്ന നോഡുകളിൽ ഒന്നിൽ ക്ലിക്ക് ചെയ്യാം. വയർ എന്നതിന്റെ ദിശ മാറ്റുവാൻ ഒരിക്കൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ നമ്മൾ വയർ വെക്കേണ്ട C1 എന്നതിന്റെ നോഡിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഗ്രീൻ ട്രാക്ക് പ്രിന്റഡ് സർക്യൂട്ട് ബോർഡിൽ സൃഷ്ടിക്കപ്പെട്ട ആക്ച്വൽ കോപ്പർ പാത്ത് ആണ്. Track വിട്ടുമാറ്റുവാനും സാധിക്കും. PCB new window menu barile design rules menu will click ചെയ്തുകൊണ്ടും ഇത് ചെയ്യാം. Design rules എന്നതിൽ ക്ലിക്ക് ചെയ്യുക. Track width മാറ്റുവാൻ കഴിയുന്ന വിധത്തിൽ design rules editor തുറക്കും. Track width 1.5 ആയി മാറും. ഇത് ചെയ്യുന്നതിന് track width എന്നതിന്റെ മൂല്യത്തിൽ double click ചെയ്ത് type ചെയ്യുക. 1.5 Enter Amartuga Track Srishtikunadina Namukka keyboardile X key ubiyogikkam. Nyan idinagam ningalku kaanichu tharam. LED D1 ennathinte nodukalil onnil cursor sookshikkuka. X key amartuga. Pinne nammal wire bandhippikkanda sthalathu R3 enna nodil double click cheyyuka. ട്രാക്കിന്റെ വിഡ്ത് കൂട്ടിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണാം ഈ രീതിയിൽ ബോർഡിന്റെ ഡിസൈൻ പൂർത്തിയാക്കുവാൻ കഴിയും ഈ ബോർഡിലെ ഡിസൈൻ ഇതിനകം ഞാൻ പൂർത്തിയാക്കിയിട്ടുണ്ട് ഞാൻ പൂർത്തിയാക്കിയ ഡിസൈൻ ബോർഡ് ഫയൽ തുറക്കാം ഈ ഡിസൈൻ പൂർത്തിയാക്കുന്നതിനായി PCB edges വരയ്ക്കേണ്ടതുണ്ട് ഇതിനു വേണ്ടി PCB ന്യൂ വിൻഡോയുടെ വലതുവശത്തെ ലെയർ ടാബിൽ നിന്ന് PCB edges തിരഞ്ഞെടുക്കണം ഇപ്പോൾ ലേഔട്ട് എഡിറ്റർ വിൻഡോയുടെ വലതു പാനലിൽ കാണുന്ന ആഡ് ഗ്രാഫിക് ലൈൻ ഓർ പോളിഗൺ ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഇപ്പോൾ പ്രിന്റ് സർക്യൂട്ട് ബോർഡിനടുത്ത് ഒരു ദീർഘചതുരം സൃഷ്ടിക്കാം ലേഔട്ടിന്റെ മുകളിൽ ഇടതുവശത്തെ ക്ലിക്ക് ചെയ്യുക കഴ്സർ ഹൊറിസോണ്ടൽ ആയി വലത്തേക്ക് നീക്കുക ലൈനിന്റെ ദിശ മാറ്റുവാൻ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്യുക
cursor vertical ആയി താഴേക്ക് നീക്കുക. അതുപോലെ നമ്മൾ ദീർഘചതുരം പൂർത്തിയാക്കുന്നു. ഈ ചതുരം ഞാൻ പൂർത്തിയാക്കും. ഡബിൾ ക്ലിക്ക് ചെയ്ത് മൗസ് ബട്ടൺ ഉപയോഗിച്ച് ദീർഘചതുരം അവസാനിപ്പിക്കുക. ഇനി നമുക്ക് ഫയൽ മെനുവിൽ ക്ലിക്ക് ചെയ്യുക, സേവ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഫയൽ .brd എക്സ്റ്റൻഷനായി സേവ് ചെയ്തു എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇത് ആസ്റ്റബിൾ മൾട്ടി വൈബ്രേറ്റർ സർക്യൂട്ട് ബോർഡ് ലേഔട്ട് പൂർത്തിയാക്കുന്നു. ഈ ട്യൂട്ടോറിയലിൽ നമ്മൾ PCB ന്യൂ ഉപയോഗിച്ച് കീകാഡിലെ പ്രിന്റഡ് സർക്യൂട്ട് ബോർഡ് ഡിസൈൻ ചെയ്യുവാൻ പഠിച്ചു. ഈ ലിങ്കിൽ ലഭ്യമായ വീഡിയോ കാണുക. ഇത് സ്പോക്കൺ ട്യൂട്ടോറിയൽ പ്രോജക്റ്റ് സംഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് നല്ല ബാൻഡ് വിഡ്ത് ഇല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. സ്പോക്കൺ ട്യൂട്ടോറിയൽ പ്രോജക്റ്റ് ടീം സ്പോക്കൺ ട്യൂട്ടോറിയലുകൾ ഉപയോഗിച്ച് വർക്ക്ഷോപ്പുകൾ നടത്തുന്നു. ഓൺലൈൻ ടെസ്റ്റ് പാസ്സാകുന്നവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി എഴുതുക. സ്പോക്കൺ ട്യൂട്ടോറിയൽ പ്രോജക്റ്റ് ടോക്ക് ടു എ ടീച്ചർ എന്ന പദ്ധതിയുടെ ഭാഗമാണ്. ഇത് നാഷണൽ മിഷൻ ഓൺ എഡ്യൂക്കേഷൻ ത്രൂ ICT, MHRD, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ എന്നിവയുടെ പിന്തുണയോടുകൂടി നടപ്പാക്കുന്നു. ഈ മിഷനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ താഴെയുള്ള ലിങ്കിൽ ലഭ്യമാണ്. ഈ ട്യൂട്ടോറിയൽ സംഭാവന ചെയ്തത് വിജി നായർ. പങ്കുചേർന്നതിന് നന്ദി.